നമസ്കാരം. ഇബ്രാഹിം കുഞ്ഞിന്റെ അറസ്റ്റിന് ശേഷവും ഈ അറസ്റ്റും അറസ്റ്റിന്റെ നടപടിക്രമങ്ങളും ഒക്കെ ഇപ്പോൾ വീണ്ടും ചർച്ചയാവുകയാണ്. എന്തായാലും പാലാരിവട്ടം പാലത്തിന് കമ്പിയില്ല, കമ്പി തപ്പിയെടുക്കേണ്ട അവസ്ഥയിലാക്കിയതിൽ നല്ല ഒരു ഉത്തരവാദിത്വം അന്നത്തെ പൊതുമരാമത്ത് മന്ത്രിയായിരുന്ന വി കെ ഇബ്രാഹിം കുഞ്ഞിന് ഉണ്ട് എന്നുള്ള കാര്യം സ്പഷ്ടം. മാത്രമല്ല ഈ കരാറ് കമ്പനിക്കാരുമായി ടിഒ സൂരജും മറ്റു ആൾക്കാരുമൊക്കെ തന്നെ ഇടപെട്ട വിഷയമുണ്ട്. അതുപോലെ തന്നെ മുൻ സെക്രട്ടറി എ പി എം മുഹമ്മദ് ഹനീഷ് അദ്ദേഹത്തെ പത്താം പ്രതിയാക്കി ഇപ്പോൾ ചേർത്തിട്ടുണ്ട് എന്നാണ് ലഭിക്കുന്ന വിവരം. എന്തായാലും അറസ്റ്റ് ചെയ്തു എങ്കിലും അല്ലെങ്കിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടു എങ്കിലും ഇതുവരെ ജയിലിൽ പോകേണ്ടി വന്നിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പുതുമയുള്ള കാര്യം. പിന്നെ ഈ അറസ്റ്റ് വിവരം ഇദ്ദേഹത്തിന് ആരെങ്കിലും ചോർത്തി കൊടുത്തു? കാരണം അറസ്റ്റിന്റെ തലേ ദിവസം ഉച്ചയ്ക്കാണ് ഇദ്ദേഹം ആശുപത്രിയിൽ പോയി അഡ്മിറ്റ് ആയത് എന്ന് പറയപ്പെടുന്നു. അപ്പോൾ ഈ അറസ്റ്റ് വിഷയത്തിൽ മന്ത്രിക്ക് അല്ലെങ്കിൽ മുൻ മന്ത്രിക്ക് ആരെങ്കിലും എന്തെങ്കിലും ചോർത്തി കൊടുത്തോ? ഇത് ഒരു രാഷ്ട്രീയ നീക്കമാണോ? ഇതിൽ എന്ത് രാഷ്ട്രീയമാണ് സി പി എമ്മും അതുപോലെ തന്നെ യു ഡി എഫും കാണുന്നത്? രാഷ്ട്രീയ പ്രേരിതമാണ്, അതാണ് ഇതാണ് എന്നൊക്കെ പറഞ്ഞ് കഴിഞ്ഞ ദിവസം പി കെ കുഞ്ഞാലിക്കുട്ടി ഐ യു എം എല്ലിന്റെ ദേശീയ സെക്രട്ടറിയാണ് അദ്ദേഹം പറഞ്ഞ ഒരു വാദം കേട്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ചിരി വന്നു. അതായത് ഇതിനു മുൻപ് യു ഡി എഫ് ഭരിച്ചപ്പോഴൊക്കെ അതിന് മുൻപുണ്ടായിരുന്ന എൽ ഡി എഫ് സർക്കാരിലെ പലരും ഇതുപോലെ തന്നെ ആരോപണ വിധേയരായിരുന്നു, പലർക്കുമെതിരെ പരാതി ഉണ്ടായിരുന്നു. എന്നിട്ടും ഞങ്ങളൊന്നും ചെയ്തില്ലല്ലോ, ഞങ്ങൾ ഇവരെ അറസ്റ്റ് ചെയ്തില്ലല്ലോ, രാഷ്ട്രീയം കളിച്ചില്ലല്ലോ, അതുകൊണ്ട് അവരെയൊക്കെ നമ്മൾ വെറുതെ വിട്ടില്ലേ, അല്ലെങ്കിൽ അവരുടെ ഒന്നും കേസെടുത്തില്ലല്ലോ. അപ്പോൾ ഈ രീതിയിൽ സി പി എമ്മും എൽ ഡി എഫ് സർക്കാരും ചെയ്യുന്നത് ശരിയാണോ? അതായത് ഇവർ തമ്മിലുള്ള അഡ്ജസ്റ്റ്മെന്റ് അറിയാതെ അദ്ദേഹത്തിന്റെ വായിൽ നിന്ന് പുറത്തു വന്നതാണ്. എന്തൊക്കെയായാലും ശരി, ഈ അഡ്ജസ്റ്റ്മെന്റ് ഇത് എന്താണ്, അല്ലെങ്കിൽ ഇതൊരു അഡ്ജസ്റ്റ്മെന്റ് ആണോ, അല്ലെങ്കിൽ ഇതൊരു പ്രതികാരമാണോ, ഇതൊക്കെ തന്നെയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലും പൊതു ഇടങ്ങളിലുമൊക്കെ ഇപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. മനുഷ്യന്റെ ജീവൻ വെച്ചുള്ള കളിയായിരുന്നു എന്നുള്ള കാര്യം മനസ്സിലാക്കുക. ഏറ്റവും അപകടകരമായ അവസ്ഥയിൽ സംസ്ഥാനത്തെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പാലം എത്തിയതിനു പിന്നിൽ ഇവർ നടത്തിയ ഈ കളികളൊക്കെ തന്നെ ഇപ്പോൾ കാര്യമായി അത് കളികാര്യമായ അവസ്ഥയിലാണ് കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്. കൂടുതൽ രൂക്ഷമാകും പ്രശ്നങ്ങൾ എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. ജനങ്ങളുടെ പണം മുടക്കി പണിത പാലത്തിന് എന്തൊക്കെ കമ്മീഷൻ, ഏതൊക്കെ തരത്തിൽ കമ്മീഷൻ അടിച്ചു മാറ്റി, ഏതൊക്കെ തരത്തിൽ ഈ പാലം ഇങ്ങനെ ബലക്ഷയമാക്കി എന്നുള്ള കാര്യവും നമുക്ക് പരിശോധിക്കേണ്ടതുണ്ട്. മുൻമന്ത്രിയും മുസ്ലിം ലീഗ് നേതാവുമായ വി കെ ഇബ്രാഹിം കുഞ്ഞ് എം എൽ എയെ വിജിലൻസ് അറസ്റ്റ് ചെയ്യുമെന്ന കാര്യം നേരത്തെ ചോർന്നതായിട്ടാണ് ഇപ്പോൾ റിപ്പോർട്ട് പുറത്തു വരുന്നത്. ചോർത്തിയത് ആരാണ് എന്നതിലെ ഇനി അത് കണ്ടുപിടിക്കാനുള്ളൂ, തർക്കമുള്ളൂ. സർക്കാർ അറിഞ്ഞ് കേരള പോലീസാണ് വിവരം മുൻമന്ത്രിയെ അറിയിച്ചത്. അതിനാൽ അറസ്റ്റിലായെങ്കിലും ഇബ്രാഹിം കുഞ്ഞിന് ജയിലിൽ പോകേണ്ടി വന്നിട്ടില്ല എന്നുള്ളത് ഒരു ഭാഗ്യം. സി പി എം സർക്കാർ രാഷ്ട്രീയ തീരുമാനപ്രകാരമാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നിയന്ത്രണത്തിലുള്ള വിജിലൻസിന്റെ നടപടി എന്നാണ് യു ഡി എഫ് ഇപ്പോൾ ആരോപിക്കുന്നത്. അറസ്റ്റ് വിവരം അറിയിച്ചതും ആഭ്യന്തരമന്ത്രി കൂടിയായ മുഖ്യമന്ത്രിയുടെ പോലീസും അല്ലെങ്കിൽ രാഷ്ട്രീയ ആസൂത്രകർ നേരിട്ട് തന്നെയാണ് അറസ്റ്റ് ചെയ്യുമെന്ന് അറിയിച്ചത്. അറസ്റ്റ് ചെയ്യും, താങ്കൾ ആശുപത്രിയിൽ പോയി അഡ്മിറ്റ് ആയിക്കോളൂ, അറസ്റ്റ് എന്നുള്ളത് ഒരു പ്രഹസനം മാത്രമായിരിക്കും എന്നൊക്കെ അറിയിച്ചു എന്ന് പറയപ്പെടുന്നു, നമുക്കറിയില്ല. ഈ ആസൂത്രണ പദ്ധതിക്ക് പിന്നിലെ രാഷ്ട്രീയ ലക്ഷ്യം അതിവിശാലമാണ് എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. കഴിഞ്ഞയാഴ്ച മുൻമന്ത്രി ഇബ്രാഹിം കുഞ്ഞ് തിരുവനന്തപുരത്തുണ്ടായിരുന്നു. ചൊവ്വാഴ്ചയാണ് എറണാകുളത്തെ ലേക് ഷോർ ആശുപത്രിയിൽ എം എൽ എ അഡ്മിറ്റ് ആയത്. 8 മാസമായി ഇവിടുത്തെ ചികിത്സയിലാണ്. ഇബ്രാഹിം കുഞ്ഞിന്റെ അറസ്റ്റ് അറിയിച്ച് ആഘോഷിച്ചത് സ്വർണ്ണക്കടത്ത് ഉൾപ്പെടെയുള്ള വിവാദങ്ങളിൽ നിന്ന് ജനശ്രദ്ധ മാറ്റാനാവുമോ എന്ന ഒരു പരീക്ഷണം കൂടിയായിരുന്നു എന്ന് നമ്മൾ ഇന്നലെയും ആ വാർത്തയിൽ അത് പ്രതിപാദിച്ചിരുന്നു. ഈ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ടും കിഫ്ബിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ നിന്ന് മാധ്യമ ജനശ്രദ്ധ തിരിച്ചുവിടാനുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമായുള്ള ഒരു അഡ്ജസ്റ്റ്മെന്റ് ആണോ ഈ അറസ്റ്റും മറ്റ് നാടകങ്ങളും ഒക്കെ എന്ന സംശയം പൊതുജനങ്ങൾക്കുണ്ട് എന്നുള്ള കാര്യം ഒന്ന് മനസ്സിലാക്കിയിരുന്നാൽ നന്നായിരുന്നു. കിഫ്ബി വിവാദമുയർത്തി പരീക്ഷണം പരാജയമായെങ്കിലും ഒരു കേന്ദ്ര ഏജൻസിയെ കൂടി അത് ആരോപണത്തിലാക്കി, അതായത് സി എ ജി. അനുഭാവികളുടെ സഹതാപവും പിന്തുണയും നേടാൻ ഇതൊക്കെ സഹായിക്കുമെന്നാണ് സി പി എം നേതൃത്വം കരുതുന്നത് എന്ന് തോന്നുന്നു. അതായത് പലതരത്തിലുള്ള തന്ത്രങ്ങൾ മെനഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഒരു കാര്യം കൂടി ശ്രദ്ധയിൽപ്പെട്ടു, നമ്മുടെ സുഹൃത്തുക്കളൊക്കെ വിളിച്ചറിയിച്ചതാണ്. ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണത്തിന് പോകുമ്പോൾ സ്ത്രീകൾ, വീട്ടിലെ സ്ത്രീകളും പുരുഷന്മാരും ഒക്കെ തന്നെ ഉറച്ച ശബ്ദത്തിൽ ചോദിക്കണം, ശബരിമല വിഷയത്തിൽ നിങ്ങളുടെ നിലപാട് എന്താണ് എന്ന് വരുന്നവരോടും സ്ഥാനാർത്ഥികളോടും ഒക്കെ ചോദിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് തത്വമയി ന്യൂസ് നേരത്തെ ഒരു വാർത്ത നൽകിയിരുന്നു. നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർ, നമ്മുടെ നാട്ടിലെ അമ്മമാരും സഹോദരിമാരും ഒക്കെ അത് ചോദിച്ചു തുടങ്ങിയിരിക്കുന്നു എന്നാണ് മനസ്സിലാകുന്നത്. അത് ചോദിക്കുമ്പോൾ ഈ വരുന്നവർ ഉത്തരം മുട്ടി നെട്ടോട്ടമോടുന്ന ഒരു കാഴ്ചയാണ് പല വീടുകളിലും കാണാൻ കഴിഞ്ഞത്. അവർക്ക് വരുന്നത് കൂടുതലും സ്ത്രീകളാണ്, സ്ത്രീ സ്ഥാനാർത്ഥികളും ഒപ്പം കുറെ സ്ത്രീകളും കാണും. അവർക്ക് എന്ത് രാഷ്ട്രീയം അറിയാം, അല്ലെങ്കിൽ അവർക്ക് സി പി എമ്മിന്റെ നിലപാട് പറയാൻ അവർ കെ കെ ജി സെന്ററിൽ നിന്ന് ക്യാപ്സ്യൂളൊന്നും ഇതുവരെ കൊടുത്തിട്ടില്ലല്ലോ. അപ്പോൾ അവർക്ക് ശബരിമല വിഷയത്തിൽ ഒരു നിലപാടും പറയാൻ സാധിക്കാതെ ബബ്ബ എന്ന് പറഞ്ഞുകൊണ്ട് ഒന്നുമിണ്ടാതെ ഗേറ്റ് കടന്ന് ഒന്നുമിണ്ടാതെ ഒരു ഇളിഞ്ഞ ചിരിയോടുകൂടി ഇറങ്ങിപ്പോവുകയാണ് പല സ്ഥാനാർത്ഥികളും. ഇവിടെ വീട്ടുകാരുടെയും അതുപോലെ തന്നെ നാട്ടുകാരുടെയും ഒക്കെ ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്ക് മുന്നിൽ എന്നാണ് മനസ്സിലാകുന്നത്. ഈ ഒരു വിഷയം ഇപ്പോൾ പെട്ടെന്ന് ഓർത്തപ്പോൾ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഈ മുൻമന്ത്രിയെ അറസ്റ്റ് ചെയ്താൽ
ഇബ്രാഹിം കുഞ്ഞിലേക്ക് തന്നെ വരാം. മുൻമന്ത്രി അറസ്റ്റ് ചെയ്താൽ യു ഡി എഫിന്റെ പരസ്യ പ്രതികരണം എങ്ങനെയാവുമെന്നും കേന്ദ്ര അന്വേഷണ ഏജൻസികൾ ഇപ്പോഴത്തെ മന്ത്രിമാരെ പിടികൂടിയാൽ എന്ത് നിലപാട് സ്വീകരിക്കാനാവും എന്ന പരീക്ഷണവും ഈ കഴിഞ്ഞ ഇബ്രാഹിം കുഞ്ഞിന്റെ അറസ്റ്റ് നീക്കത്തിന് പിന്നിലുണ്ട് എന്ന് പറയപ്പെടുന്നു. സ്വർണ്ണക്കടത്ത് ലാബിംഗ് വിഷയങ്ങളിൽ വല്ലാത്ത ഒരു ഭയം സർക്കാരിനെ ബാധിച്ചിരിക്കുന്നു എന്നാണ് മനസ്സിലാകുന്നത്. പ്രത്യേകിച്ചും സി പി എമ്മിലെയും സി പി എം നേതാക്കളെയും സി പി എമ്മിന്റെ പ്രവർത്തകരെയും ഒക്കെ തന്നെ, അല്ലെങ്കിൽ സി പി എം മന്ത്രിമാരെയും ഒക്കെ തന്നെ വല്ലാത്തൊരു ഭയം ബാധിച്ചിരിക്കുന്നു. രാഷ്ട്രീയ നിഷ്കാസനം സംഭവിക്കുമോ, രാഷ്ട്രീയമായി കേരളത്തിൽ നിന്ന് ഇവർ ഒറ്റപ്പെടുമോ, അല്ലെങ്കിൽ ഇല്ലാതാവുമോ, ഇല്ലാതായി കഴിഞ്ഞു ഇല്ലാതാകുമോ എന്ന ഒരു ഭയമുണ്ട് ഇവർക്ക്. ഒപ്പം കോൺഗ്രസിനെയും ലീഗിനെയും തമ്മിൽ അകറ്റുക എന്ന രാഷ്ട്രീയ ലക്ഷ്യം കൂടി ഇതിന് പിന്നിലുണ്ട് എന്ന് പറയപ്പെടുന്നു. ലീഗിന്റെ മൂന്നാമത്തെ എം എൽ എ ആണ് ഇപ്പോൾ കേസിലാകുന്നത്. ആദ്യം എം സി ഖമറുദ്ദീൻ, പിന്നീട് കെ എം ഷാജി, ഇതാ ഇപ്പോൾ വി കെ ഇബ്രാഹിം കുഞ്ഞ്. ഇബ്രാഹിം കുഞ്ഞ് നേരത്തെ തന്നെ ഈ വിഷയത്തിൽ പ്രതിയായിട്ടുള്ള വ്യക്തിയാണ്. അഴിമതിയും ക്രമക്കേടുകളും കാട്ടിയതിലുള്ള നിയമ നടപടിയായിട്ട് എം സി ഖമറുദ്ദീനെയും തുടർന്ന് കെ എം ഷാജിയെയും ഒക്കെ ഇപ്പോൾ കുറ്റാരോപിതരായിരിക്കുകയാണ്. ഇബ്രാഹിം കുഞ്ഞിന്റെ കേസിൽ 2018 തുടങ്ങിയ നടപടിയാണ് ഇപ്പോൾ ധൃതി പിടിച്ച് അറസ്റ്റിലായി നടപ്പിലാക്കിയത്. 2018 ഇതിന്റെ നിയമ വ്യവസ്ഥകൾ, വിജിലൻസ് അന്വേഷണവും മറ്റു കാര്യങ്ങളും ഒക്കെ നടന്നിരുന്നു. പക്ഷേ ഇപ്പോഴാണ് അറസ്റ്റിലേക്ക് കാര്യങ്ങൾ എത്തിയത്. ഇത് എല്ലാം ഒരു രാഷ്ട്രീയ പരീക്ഷണവും രാഷ്ട്രീയ നാടകവുമാണ് സി പി എം നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് മനസ്സിലാകുന്നത്. ഇവിടെ ജനങ്ങളെ മണ്ടന്മാരാക്കാനും പറ്റിക്കാനും, അല്ലെങ്കിൽ രാഷ്ട്രീയമായി പല നേട്ടങ്ങൾ കൊയ്യാനുമുള്ള വൃത്തികെട്ട പോരാട്ട നാടകങ്ങളാണ് സി പി എം ആസൂത്രണം ചെയ്ത് കളിക്കുന്നത്. ഇതൊക്കെ ജനങ്ങൾക്ക് മനസ്സിലാകും. ഇതൊക്കെ മനസ്സിലാക്കാനുള്ള ബുദ്ധിയും വിവരവും ഒക്കെ കേരളത്തിലെ ജനങ്ങൾക്കുണ്ട്. അത് തീർച്ചയായിട്ടും നിങ്ങളൊന്ന് മനസ്സിലാക്കുക. യു ഡി എഫിനെ, അല്ലെങ്കിൽ ലീഗിനെയും കോൺഗ്രസിനെയും തമ്മിൽ അകറ്റാനും, അല്ലെങ്കിൽ ലീഗിൽ ഒരു കലാപമുണ്ടാക്കാനും, ആ രീതിയിൽ എന്തെങ്കിലും ഒരു ഭീഷണി മുഴക്കാനും മാത്രമല്ല, വിഷയങ്ങളിൽ നിന്ന്, ചർച്ചാ വിഷയങ്ങളിൽ നിന്ന്, അഴിമതി വിഷയങ്ങളിൽ നിന്ന്, ഉടായ്പ വിഷയങ്ങളിൽ നിന്നൊക്കെ ജനങ്ങളുടെയും മാധ്യമങ്ങളുടെയും ഒക്കെ ശ്രദ്ധ മാറ്റാനുള്ള ശ്രമവും പരീക്ഷണവും ഒക്കെയാണ് നടത്തുന്നത്. ഇവിടെ അരിയാഹാരം കഴിക്കുന്നവർക്ക് ഇതൊക്കെ മനസ്സിലാകും എന്നുള്ള ഒരു സാമാന്യ ബുദ്ധി പോലും സി പി എമ്മും, അല്ലെങ്കിൽ സി പി എമ്മിന്റെ സൈദ്ധാന്തികന്മാരും ഒന്ന് മനസ്സിലാക്കിയിരുന്നാൽ നന്നായിരിക്കും. നിങ്ങളുടെ ക്യാപ്സ്യൂളുകളും നിങ്ങളുടെ നമ്പറുകളും നിങ്ങളുടെ ന്യായീകരണങ്ങളും ഒന്നും ഇപ്പോൾ ജനങ്ങൾ പുച്ഛിച്ച് ചിരിച്ച് തള്ളിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ അറസ്റ്റ് നാടകവും, അല്ലെങ്കിൽ അറസ്റ്റ് നീക്ക നാടകവും, പരസ്പരമുള്ള അഡ്ജസ്റ്റ്മെന്റും ഒക്കെ ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട് എന്ന കാര്യം ഒന്ന് പറഞ്ഞുകൊള്ളട്ടെ. വെബ് ഡെസ്ക്, തത്വമയി ന്യൂസ്.